നമ്മളിപ്പോൾ ജടായു പാറയിലെത്തിയിരിക്കുകയാണ്. നല്ല ചൂടുണ്ട്. പിന്നെ നമ്മൾ അങ്ങോട്ട് ഇപ്പോൾ പോവുകയാണ്. അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളുടെയും കുറിച്ച് എൻക്വയറി നടത്തണം. കേശുവിന് ടിക്കറ്റ് എടുക്കണമെന്ന് ചോദിക്കണം. പിന്നെ പാർക്കിങ്ങിന് എത്ര രൂപയായിരുന്നു? 30 രൂപ നമ്മൾ അടച്ചിട്ടുണ്ട്. കാർ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം തിരക്കുണ്ട്. ഒരുപാട് തിരക്കുണ്ടോ എന്നറിയത്തില്ല, എന്നാലും അത്യാവശ്യം വണ്ടികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അകത്ത് പോയിട്ട് ബാക്കി കാണാം. Hello everyone. എല്ലാവർക്കും പറ. കേശവൻ എന്താ എടുത്തിരിക്കുന്നതിൻ്റെ കാരണം പിന്നെ പറയാമല്ലേ. ഞങ്ങളുടെ കേശു ചെറുതാന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. പക്ഷെ അറിയത്തില്ല എത്രത്തോളം സക്സസ് ആവുമെന്ന്. ലെറ്റ്സ് സീ. ഇനിയാണ് നമ്മൾ ടിക്കറ്റിംഗ് കൗണ്ടറിലോട്ട് പോകുന്നത്. നമ്മൾ ഒരു സെക്ഷൻ ടിക്കറ്റ് എടുത്ത് എൻട്രൻസ് പാസ് നമ്മൾ മറ്റേ ട്രെയിനാണ് അത് എയർ മറ്റേത് റോപ്പ് കാർ. ടിക്കറ്റിന് വേണ്ടി നമ്മളിപ്പം ടിക്കറ്റൊക്കെ എടുത്തു. എനിക്കും ഏട്ടനും എടുത്തോളൂ, കേശുവിനും എടുത്തിട്ടില്ല. 90 സെൻറ്റിമീറ്ററിന് വീട്ടിലുള്ള പിള്ളേർക്ക് മാത്രം എടുത്താൽ മതി. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാനുള്ള ഒരു പ്ലേസാണ് ഇത്. അപ്പം നമുക്ക് ഇവിടെ ഫുഡൊന്നും അലൗഡ് അല്ല അകത്തോട്ട്. വെള്ളം ഒരു കുപ്പിയാണെങ്കിൽ കുഴപ്പമില്ല, പിന്നെ ഹാൻഡ് ബാഗൊക്കെ കുഴപ്പമില്ല, അതിൻ്റെ അകത്ത് തുണികളൊന്നും കുഴപ്പമില്ല. വേറെ എന്തെങ്കിലും ആണെങ്കിൽ അവരവിടെ തന്നെ എടുത്ത് വെക്കും. അപ്പോൾ ഇവിടെ ഇതുവരെയുള്ള അപ്ഡേറ്റ്സ് ഇതാണ്. ഇനി വീണ്ടും ഞങ്ങൾ അടുത്ത അപ്ഡേറ്റ്സ് ആയിട്ട് വരാം. ഇനി എനിക്കൊന്ന് റോപ്പ് കാറിലോട്ട് പോകേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൻട്രൻസിൽ നമ്മൾ ഇപ്പോൾ എക്സ്പെൻസ് എത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർ പാർക്കിങ്ങിന് 30 റുപ്പീസ് ആയിട്ടുണ്ട്. അതിനുശേഷം അത് എൻട്രൻസിൽ ഒരു പാസ് എടുക്കും. അപ്പോൾ ഒരാൾക്ക് 200 വെച്ച് 2 പേർക്ക് GST 472 ആയിട്ടുണ്ട്. അടുത്തത് ആ പാസ് വെച്ചാൽ നമ്മൾ റോപ്പ് കാറിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഈ പാസ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് ഒരു 525 രണ്ടാൾക്കാർക്ക് 525 എന്നുള്ള റേറ്റിൽ റോപ്പ് കാറിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് ബിൽ എക്സ്പെൻസ് നമുക്ക് ഇവിടെ വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് വല്ല എക്സ്പെൻസ് വരുന്നുണ്ടെന്ന് അറിയത്തില്ല, അത് ഏതായാലും പറയാം. അപ്പോൾ നമ്മൾ റോപ്പ് കാറിലേക്കുള്ള ക്യൂവിലെത്തിക്കഴിഞ്ഞു. നമുക്കൊന്ന് ക്യൂ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് റോപ്പ് കാറിലോട്ട് കയറാവുന്നതാണ്. അപ്പം ഇതെന്ന് വെച്ചാൽ 4 കാറുകളാണ് ഒന്നിച്ച് വിടുന്നത്. ഒരു കാറിൽ ഏകദേശം 5 പേര് വെച്ചിട്ട് പോകുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു 4 കാറ് കാണും. നമ്മൾ നമ്മുടെ എടുത്ത പാസ് കൊടുത്താൽ മതി. പാസ് കൊടുത്ത് നമുക്ക് കാറിൽ ഇരിക്കാവുന്നതാണ്. പിന്നെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ ഏകദേശം. കാരണം ഈ കാറ് സ്റ്റോപ്പ് ചെയ്യത്തില്ല, ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അതായത് നമ്മളിപ്പം ആ വരുന്ന കാറൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിങ്ങനെ താഴെ വന്നു കഴിയുമ്പോഴത്തേനും ലൈറ്റായിട്ട് ഈ കറങ്ങുന്ന സംഭവം കറങ്ങിക്കൊണ്ടേ ഇരിക്കും. അപ്പം നമുക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അതിങ്ങനെ കറങ്ങിക്കൊണ്ട് ലൈറ്റ് ഭയങ്കര സ്ലോ ആയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും നല്ല പ്രായമുള്ള ആൾക്കാർ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ ഒക്കെ ചെറിയൊരു നമുക്കൊരു ടെൻഷൻ പോലെ തോന്നും. പക്ഷെ സേഫാണ്, ഒരു കുഴപ്പമില്ല. കാരണം ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. സോ
എനിക്കത് ആദ്യം കണ്ടപ്പോഴത്തേനും ഇതെങ്ങനെയായിരിക്കും മാനേജ് ചെയ്യാൻ പറ്റുമോ, ഇല്ലെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഗൈഡിനോട് പറയാം എന്ന് വിചാരിച്ചു. പക്ഷേ ഇല്ല, ഞാനത് നോക്കാൻ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് ആദ്യം ഒരു പേടി വരും ഇത് സ്റ്റോപ്പ് ചെയ്യാതെ ഇറങ്ങുമ്പോഴത്തേനും എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ കയറുന്ന സമയത്ത് ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പം നമ്മൾ അതിലോട്ട് കയറിയാൽ മതി. നമുക്ക് ഇതിൽ മൂന്നാമത്തെ കോച്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം മൂന്നാമത്തെ ഇതിലാണ് കയറുന്നത് നമ്മൾ. അതുപോലെ ചിലർക്ക് ഡൗട്ട് കാണും, പ്രഗ്നൻസി പീരീഡിൽ നമുക്കിതിൽ കയറി വരുമ്പോൾ ഭയങ്കര കുലുക്കമുണ്ടോ, അങ്ങനെ ഒന്നുമില്ല. ഭയങ്കര സേഫ് ട്രാവലിംഗ് ആണ് ഇവിടെ. എനിക്കിപ്പോൾ 5th month ഗോയിങ് ആണ്. അപ്പം ഞാൻ ഇത് കണ്ടു ചെറുതായിട്ട് മൂവ് ചെയ്യുന്നുണ്ട് അത്. അപ്പം നമുക്കാണെങ്കിൽ സേഫായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. സത്യം പറഞ്ഞത് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് ഈ റോപ്പ് കാറിൽ പോകുമ്പോഴത്തേനും. നമുക്ക് പോകാത്തവർക്ക് ആദ്യം പോകുമ്പോഴത്തേനും അയ്യോ നമുക്ക് പേടി വരുമോ, അങ്ങനൊന്നുമില്ല. അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പേടി എന്നൊരു സംഭവം ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ആ വ്യൂയിലോട്ട്, ആ എൻജോയ്മെൻറ്റിലോട്ട് പോകുമെന്നുള്ളതാണ് സത്യം. അത്രയ്ക്കും ഭംഗിയാണ്. ഇടയ്ക്ക് ഇതൊന്ന് ഷേക്കാവും, പക്ഷെ ഒരു കുഴപ്പമില്ല. ഭയങ്കര സെക്യൂരിറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഇവിടെ നമ്മൾ കുറച്ചുകൂടെ കയറി പോകുമ്പോൾ ഒരു ഹെലിപാഡും ഹെലികോപ്റ്ററും കാണാം. അത് ഡെമോ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാരണം ചിലപ്പോൾ ഇത് ലൈവ് ആകുന്നൊരു സംഭവമായിരിക്കും. കാരണം അത് മൂടി വെച്ചിരിക്കുന്നത് കൊണ്ട് ഹെലികോപ്റ്റർ ആണോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ അതിനെപ്പറ്റി എനിക്കധികം വിവരമില്ല. അങ്ങനെ നമ്മൾ കയറി പോകെ നമുക്ക് ഗരുഡപ്പാറയുടെ ഗരുഡൻ്റെ ജടായു പാറയുടെ ഒരു ചുണ്ടും കാലും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. വെരി എക്സൈറ്റഡ് ടു സീ ദ റെസ്റ്റ് ഓഫ് ദ വ്യൂ. ഇപ്പം നോക്കാം. तुम्ही 10,000 विचार करताय ना, त्याच्यासारखं बोलते त्याच्यासारखं मला काही तकलीफ नाही. कॅन्सल झालं. आम्हाला म्हणत चला म्हटलं आमचं माझ्याकडनं जातील ते, त्यांना माहिती नाही. ते फिरून पारून आपल्याकडनं അയ്യോ, അപ്പോൾ നമ്മൾ ടോപ്പിലെത്തി. ശരിക്കും എത്തിയിട്ട് 1-2 മിനിറ്റായി. പക്ഷേ ഭയങ്കര സ്റ്റണ്ടായിട്ട് നിന്ന് പോയി. ഈ വ്യൂ കണ്ടിട്ട് ഒരു രക്ഷയില്ലേ. ക്യാമറ കാണുന്ന പോലും ഒന്നും നമ്മൾ നേരിട്ട് വെയിൽ സമയത്ത് വരരുത്. ഞങ്ങളിവിടെ വന്നത് 4 മണിക്ക്. അതുകൊണ്ട് വെയിലും ഇല്ല, നല്ല കാറ്റും, നല്ലൊരു ക്ലൈമറ്റ് കേട്ടോ. ഒന്നും പറയാനില്ല. മസ്റ്റ് വിസിറ്റ് പ്ലേസ്. ഇതാണ് ഗരുഡൻ്റെ ചിറക്. അപ്പോൾ ഈ ചിറകിൽ നമുക്ക് ഇരുന്ന് ഫോട്ടോസ് എടുക്കാനോ ഇരിക്കാനോ സെക്യൂരിറ്റീസ് ഒന്നും സമ്മതിക്കത്തില്ല. ഇത് പാറ വെച്ചല്ലെന്ന് തോന്നുന്നത് ഉണ്ടാക്കിയത്. സെക്യൂരിറ്റി പർപ്പസിന് വേണ്ടി തന്നെ അവർ നമ്മൾക്ക് അതിൻ്റെ പുറത്ത് ഇരിക്കാൻ സമ്മതിക്കത്തില്ല. പക്ഷെ നിന്നുകൊണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാം. പക്ഷെ അതിൻ്റെ പുറത്തായിട്ട് നിൽക്കാനും ഇരിക്കാനും സമ്മതിക്കത്തില്ല. പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു വ്യൂ ഈസ് അമേസിംഗ് എന്ന് പറഞ്ഞാൽ പോരാ. അടിപൊളി ഒരു വ്യൂ ആണ്. ആ പച്ചപ്പും നമുക്ക് എവിടെയോ കായലുകളും ഒക്കെ കാണാൻ പറ്റും. അതുപോലെ നല്ലൊരു സെക്യൂരിറ്റി സിസ്റ്റമാണ് ഇവിടുത്തെ. ഭയങ്കര അത്യാവശ്യം നമുക്ക് കാണുന്ന ഏരിയയിലൊക്കെ നല്ല ഹൈജീനുമാണ്. ഇപ്പം നമ്മൾ കാണുന്ന ഇത് വാഷ്റൂമിലോട്ട് വരുന്നൊരു ഏരിയ ആണ്. ഇങ്ങനെ നമുക്ക് അതായത് ജെൻസിനും ലേഡീസിനും അതുപോലെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും 3 ഡിഫറെൻറ്റ് വാഷ്റൂമുണ്ട്. വാഷ്റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കാണുമ്പോൾ ഹൈജീനാണ്, ബട്ട് നല്ല സ്മെല്ലുണ്ട്. അതായത് ഹാൻഡ് പമ്പിലൊക്കെ വെള്ളം വരുന്നുണ്ടെങ്കിലും നമുക്ക് ഫ്ലഷ് ചെയ്യുമ്പോൾ അവിടെ വെള്ളം ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സ്റ്റിങ്കിങ് അവിടെ ഉണ്ടായിരുന്നു.
അപ്പം അതൊരു ബാഡ് എഫക്റ്റായിട്ട് എനിക്ക് തോന്നി. അത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പം അവിടെ നിന്ന് നമുക്കൊരു ചെറിയ സ്പേസിൽ നല്ലൊരു എന്താണ് സൺകിസ്ഡ് ആയിട്ടുള്ള ഒരു റേസിൻ്റെ നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വേറൊരു സ്പോട്ടിലോട്ട് പോവുകയാണ്. സോ ഇതായിരുന്നു നമ്മൾ വാഷ്റൂമിലോട്ട് വരുന്ന ഏരിയ. പക്ഷെ ഒന്ന് നോക്കിയാൽ വാഷ്റൂമിലോട്ട് വരുന്ന ഏരിയയും കൂടെ ആയിട്ടും എന്തോ ബ്യൂട്ടിഫുള്ളാണ് അല്ലേ. ഇതാണ് അടുത്ത തകർപ്പൻ ഏരിയ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയ പുറത്തുള്ള വ്യൂസ് കാണാനും ഒന്ന് നടന്നു വന്ന് ക്ഷീണിച്ചൊന്ന് റെസ്റ്റ് എടുക്കാനും ആയിട്ടുള്ള ഇവിടെയും നല്ല സെക്യൂരിറ്റി അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുട്ടികളുള്ളത് കൊണ്ട് തന്നെ അവിടെ ഗ്ലാസും ഫുള്ളായിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് സേഫായിട്ട് കുഞ്ഞുങ്ങളെ അവിടെ നിർത്തിക്കൊണ്ട് എല്ലാം കാണിക്കാനും പറ്റും. അങ്ങനെ നമ്മൾ ഗരുഡപ്പാറ കണ്ടു. മൊത്തം വ്യൂ കണ്ടിട്ടില്ല, നമ്മളൊന്ന് ചുറ്റി കറങ്ങാനുണ്ട് ഇനിയും. ഈ ഒരു സ്പോട്ട് എന്ന് വെച്ചാൽ നമുക്ക് ഈ വെളിയിലുള്ള വ്യൂസ് എല്ലാം നന്നായിട്ട് കാണാൻ പറ്റും. ഒന്ന് കാണിച്ചേട്ടന് വേണമെങ്കിൽ കൊടുക്കാം. അത് കാണിച്ചാ നേരത്തെ ഇയാളങ്ങ് പറഞ്ഞാൽ മതി, ഞാൻ എൻ്റെ ഇടയ്ക്ക് കിട്ടുള്ളൂ. കണ്ടു ഗൈസ്, എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുക. ഈ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം എല്ലാ വ്യൂസും കാണാൻ പറ്റും. കുറച്ച് ഇരുന്ന് റെസ്റ്റ് എടുക്കാം. വെയിലുള്ളപ്പോൾ പണിയാണ്. ഈ സമയത്തൊക്കെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വലിയ ചൂടും കാര്യങ്ങളും ഒന്നുമില്ല. ഈ സമയം എന്ന് പറഞ്ഞാൽ സമയം പറഞ്ഞു ഓക്കെ, ടൈം ഈസ് 4:50 ഇപ്പം. അപ്പം അതുകൊണ്ട് തന്നെ വെയിലിന് വലിയ ചൂടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വെറുപ്പിക്കാതെ വ്യൂ എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചിട്ട് തിരിച്ചു പോകാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് അങ്ങോട്ടേക്കാണ്. അവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. കുരങ്ങിനെയും കൂടെ കണ്ടിട്ട് അവിടെ പിന്നെ വേറെ എന്തൊക്കെയുണ്ട്. അത് രാമക്ഷേത്രമാണത്. രാമക്ഷേത്രം. ഒരു രാമക്ഷേത്രം. ഇനി നമുക്ക് രാമന്റെ കാൽപ്പാട് പതിഞ്ഞ സ്ഥലം കാണാനുണ്ട്. പിന്നെ ജടായു വീണിട്ട് അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടൊരു കുളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. എനിക്ക് കറക്റ്റ് ഇവിടുത്തെ ഹിസ്റ്ററി ഒന്നും അറിയത്തില്ല. അപ്പോൾ കാണുമ്പോഴേ എനിക്ക് മനസ്സിലാത്തുള്ളൂ. അതനുസരിച്ച് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തതായിരിക്കും. അപ്പോൾ ഇതാണ് ശ്രീരാമൻ്റെ അമ്പലം. അതിൻ്റെ എൻട്രൻസിലോട്ട് നമ്മൾ പോയി. ഇവിടെ നമുക്ക് വലിയൊരു വിഗ്രഹമാണ് ശ്രീരാമൻ്റെ അവിടെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ വേറെ കുറച്ച് സബ് ദൈവങ്ങളും ഉണ്ട്, സൈഡായിട്ട് ഇരിപ്പുണ്ട്. കുറച്ച് സ്വാമികളും പിന്നെ ഗണപതി ദൈവങ്ങളുടെയൊക്കെ പ്രതിഷ്ഠകൾ സൈഡിലായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫീലാണ് കേട്ടോ. അതുപോലെ നമുക്കിതിപ്പോൾ കാണാൻ പറ്റും, ആ പ്രതിഷ്ഠകളൊക്കെ ഭയങ്കര ലൈവായിട്ട് നമുക്ക് ലൈവ്ലി ഫീല് തോന്നിക്കുന്ന പ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ളത്. ആ സ്വാമിയുടെ ഒക്കെ അപ്പുറത്തെ വശത്തോട്ടാണ് ശ്രീരാമൻ്റെ പ്രതിഷ്ഠ നമുക്ക് കാണാൻ പറ്റുന്നത്. അതിലും മുമ്പേ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ അവിടെ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളാണെങ്കിൽ വേറെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പം ചില കുരങ്ങുകൾ ഭയങ്കര അക്രമം കാണിക്കുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ ഇവിടുത്തെ കുരങ്ങ് ഭയങ്കര എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ആൾക്കാരെ കണ്ട് ശീലിച്ചത് കൊണ്ടായിരിക്കാം അങ്ങനെ അവരവരുടെ കാര്യം അവരുടെ ജോലിയുമായിട്ട് അങ്ങ് സൈഡിൽ ഒതുങ്ങിക്കൂടുകയാണ്. നമുക്ക് കണ്ടുകൊണ്ട് വേണമെങ്കിൽ നിൽക്കാം. അതിൻ്റെ അടുത്ത് പോയാലും അതങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ പൊതുവേ നമുക്ക് അറിയാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ കുരങ്ങുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ നമ്മൾ പോയപ്പോൾ അധികം കുരങ്ങുകൾ ഉണ്ടായിരുന്നില്ല, 3-4 കുരങ്ങുകളും ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്കിവിടെ വേണമെങ്കിൽ നമുക്ക് ഇതുങ്ങളെ ഊട്ടാൻ വേണമെങ്കിൽ എന്തെങ്കിലും പഴമോ എല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റും. വാനറൂട്ടോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. അപ്പം നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വിട്ടുപോയി കാര്യം. അല്ലെങ്കിൽ നമുക്ക് കൊണ്ടുവന്ന് കൊടുക്കാം. അപ്പം നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഓർമ്മയുണ്ടെങ്കിൽ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വന്ന് നമുക്കിത് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇനി പോകാൻ പോകുന്നത് ശ്രീരാമൻ്റെ പ്രതിഷ്ഠ ഇരിക്കുന്ന സ്ഥലത്തോട്ടാണ്. പക്ഷെ നമ്മൾ പ്രതിഷ്ഠ ഷൂട്ട് ചെയ്തിട്ടില്ല. കാരണം നോർമലി നമ്മൾ അമ്പലങ്ങളിലെ പ്രതിഷ്ഠ ഷൂട്ട് ചെയ്യാറില്ലല്ലോ. അതുമാത്രമല്ല ഇവിടെ റെസ്ട്രിക്ഷൻസും ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളത് ചെയ്യാത്തതുകൊണ്ട് അറിയത്തില്ല. പക്ഷെ വേറെ ആരോ ചെയ്യാൻ നോക്കിയിട്ട് അവർ സമ്മതിച്ചിട്ടും ഇല്ലായിരുന്നു. അപ്പോൾ അതൊരു നല്ലൊരു പ്രതിഷ്ഠ കേട്ടോ. ഭയങ്കര ഒരു പോസിറ്റിവിറ്റി, ഭയങ്കര
ഭയങ്കര ഒരു ഐശ്വര്യം നമുക്ക് തോന്നിക്കുന്ന ഒരു ശ്രീരാമൻ്റെ ഒരു വിഗ്രഹമാണത്. അപ്പം നമുക്ക് അവിടെ നിന്നൊരു പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു പ്രസാദത്തിൽ ചന്ദനത്തിൻ്റെ സ്മെല്ല് ഭയങ്കര സൂപ്പറാണ്. ഇനിയിപ്പോൾ അത് ഒറിജിനൽ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, പക്ഷെ നല്ലൊരു സൂതിങ് ചന്ദനത്തിൻ്റെ സ്മെല്ലായിരുന്നു നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ദക്ഷിണ കൊടുക്കാം. ദക്ഷിണ കൊടുക്കുന്നതിന് മുമ്പേ നമുക്കൊരു വാഴ ഇലയുടെ ഒരു ചെറിയ പീസിൽ തുളസിയും ചന്ദനവും തരും. അപ്പം നമുക്കത് അവിടെ നിന്ന് എടുത്തിട്ട് അടുത്തത് നമ്മൾ പോകുന്നത് ശ്രീരാമൻ്റെ കാൽപ്പാട് പതിഞ്ഞ സ്ഥലത്തിലാണ്. അപ്പോൾ അത് ഇവിടെയാണ്. അത് അവർ ഗ്ലാസ് ഇട്ട്, നമുക്ക് ആദ്യം ഒരു കൺഫ്യൂഷൻ ആയിരുന്നു ഇത് എങ്ങനെ ഇരിക്കുന്നത്, പക്ഷെ അല്ല, കാൽപ്പാട് പതിഞ്ഞ സ്ഥലത്ത് കാലിൻ്റെ ഒരു ഷേപ്പ് അവർ വരച്ചിട്ടുണ്ട്. അപ്പോൾ പറയുന്ന പണ്ടത്തെ മനുഷ്യന്മാർക്കൊക്കെ നമ്മളെക്കാളും 3 ഇരട്ടി വലിപ്പം ഉണ്ടായിരുന്നു. അതാണ് കാലിന് അത്രയും വലിപ്പം വരാൻ കാരണം എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ ഐതിഹ്യം എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇത് ഇങ്ങനെയാണ് കാൽപ്പാട് ഇരിക്കുന്നത്. അപ്പം നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് ഇത്. ഇവിടെ നിന്ന് നമുക്ക് ഇനി അങ്ങനെ കാണാൻ പറ്റുന്നത് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി അപ്പുറത്തെ സൈഡിലോട്ട് വരാം. അങ്ങനെ പിന്നെ ഇതിപ്പോൾ നമ്മൾ എൻട്രൻസ് കാണിച്ചിട്ട് നമ്മൾ വേറെ കയറുന്ന വഴി കൂടെ തന്നെയാണ് ഈ ശ്രീരാമൻ്റെ അമ്പലത്തിലോട്ട് ഇറങ്ങുന്ന വഴി. എന്നിട്ട് നമുക്ക് ഗരുഡപ്പാറയുടെ അടുത്ത് പോയിട്ട് ഒരു റൗണ്ട് ഫുള്ളായിട്ട് അടിക്കാവുന്നതാണ്. അതുപോലെ ഇവിടെ കുറേ നമ്മൾ സാധാരണ അമ്പലങ്ങളിൽ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് പൂജകൾ, വഴിപാടുകൾ എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് തോന്നുന്നു റേറ്റ് കുറച്ച് കൂടുതലാണ്. ജസ്റ്റ് അവിടുത്തെ ലിസ്റ്റ് ഇങ്ങനെ വായിച്ച് നോക്കാൻ നേരത്ത് അറിയാൻ സാധിച്ചത്. പക്ഷേ എല്ലാ ടൈപ്പും കാര്യങ്ങൾ അവിടെ ഇൻസ്ട്രക്ഷൻസ് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അമ്പലത്തിൻ്റെയും പാറയുടെയും അവിടെ ആയിട്ട് എല്ലാ ഇൻസ്ട്രക്ഷൻസും എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് വന്നത്, അല്ലെങ്കിൽ എന്നായിരുന്നു പണിഞ്ഞത് എന്നുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഇൻസ്ട്രക്ഷൻസിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഗരുഡൻ്റെ അടുത്തൊന്നിരുന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ക്യാമറാമാൻ എനിക്ക് പോസ് പറഞ്ഞു തരുന്നുണ്ട്. കുറച്ച് സൈഡ് കാണിച്ചിരിക്കും, അല്ലെങ്കിൽ സൈഡിലോട്ട് തിരിഞ്ഞിരിക്കും, അങ്ങോട്ട് നോക്കിയിരിക്കും. ക്യാമറാമാൻ എനിക്ക് 2 ക്യാമറാമാനുണ്ട്, എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനും. ഇതാണ് എൻ്റെ പൊസിഷൻ ഡിസൈഡ് ചെയ്യുന്ന എൻ്റെ ക്യാമറാമാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഈ ഭാഗം എന്ന് പറയുന്നത് ഗരുഡൻ്റെ ചിറക് വെട്ടിയ ഭാഗമാണ്. അതായത് നമ്മുടെ രാവണൻ സീതയെ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് അത് തടഞ്ഞു നിർത്താൻ ശ്രമിച്ച ഗരുഡൻ്റെ വാല് രാവണൻ മുറിച്ചെന്നാണ് ശാസ്ത്രം, മുറിച്ചെന്നാണ് അതിൻ്റെ ഐതിഹ്യം. അപ്പോൾ മുറിച്ചപ്പോൾ വീണൊരു ഇടമാണ്, ആ ജടായു വീണൊരു ഇടത്തിലാണ് ജടായു പാറ ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റോറി ബേസ് എനിക്കറിയാൻ സാധിച്ചത്. ഇവിടെ തന്നെ നമുക്ക് എല്ലാ വ്യൂസും കണ്ടതിന് ശേഷം നമ്മൾ റോപ്പ് കാറിൽ നിന്ന് ഇറങ്ങി താഴെ വന്നതിന് ശേഷം ഫസ്റ്റ് ഫ്ലോറിലായിട്ട് നമ്മുടെ കിഡ്സ് ഏരിയ ഉണ്ട്, കിഡ്സ് ഗെയിം ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡീഷൻ പേ ചെയ്തിട്ട് വേണം പ്ലേ ഏരിയയിലോട്ട് കയറേണ്ടത്. അതായത് 3 ഗെയിമിന് 150 രൂപ വെച്ചാണ് അവർ ചാർജ് ചെയ്യുന്നത്. അവിടെ കുറച്ച് ഗെയിംസ് കാണും, അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ കേശു ഒരു 3 ഗെയിം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് ട്രെയിനിനെ പോലത്തെ ഒരു സംഭവമാണ്, അതിൻ്റെ പുറത്തിരുന്നിട്ടുള്ള റൈഡ് ചെയ്യുന്ന ഗെയിം. അല്ലാതെ 2 ഗെയിമും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുഴപ്പമില്ല, 150 റുപ്പീസിന് പിള്ളേർക്കൊരു എൻജോയ്മെൻ്റ് ആവും. അത് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്കും അതൊരു സന്തോഷമല്ലേ കുട്ടികൾ എൻജോയ് ചെയ്യുന്നത് കാണുമ്പം. പിന്നെ ഇവിടെ പോപ്കോൺസും അവൈലബിൾ ആണ്, 35 റുപ്പീസാണ്. ഐസ്ക്രീംസും ഉണ്ട്, പക്ഷേ അതിൻ്റെ റേറ്റ് ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് പുറത്തോട്ട് പോവുകയാണ്. പുറത്തോട്ട് പോകുമ്പോഴും സെയിം ഞാൻ ഈ പറയുന്നത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് വണ്ടിയിൽ കാറിൽ കയറേണ്ടത്. അപ്പം ആസ് ഐ സെഡ്, ഇതൊരു അടിപൊളി സ്ഥലമാണ്, മസ്റ്റ് വിസിറ്റ് സ്ഥലമാണ്. നിങ്ങൾ ഡെഫിനറ്റ്ലി ഒരു ട്രൈ കൊടുക്കണം. യു വിൽ ലവ് ഇറ്റ്. കാരണം അത്രയ്ക്ക് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ ഇവരുടെ ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും പറയാതിരിക്കാൻ വയ്യ.
നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ പോകുന്നൊരു ഫീലാണ് ഇവരുടെ ആംബിയൻസിൽ കയറി കഴിയുമ്പോൾ നമുക്ക് തോന്നിക്കുന്നത്. ഹൈജീൻ ആണെങ്കിലും എല്ലാം, സ്റ്റാഫ് സപ്പോർട്ട്സ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്. അപ്പോൾ 500 rupees പെർ ഹെഡ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. സോ ഹോപ്പ് ദാറ്റ് യു ഹാവ് ലൈക്ക് ദിസ് വീഡിയോ. ഈ ഒരു കണ്ടൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനം ഉണ്ടായിരുന്നതാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.